ഇന്ന് പറയാൻ പോകുന്ന ക്ഷേത്രം വൈക്കം കാലാക്കേൽ ധർമ്മദേവ കുടുംബ ക്ഷേത്രത്തിനെ പറ്റിയാണ്. ഈ ക്ഷേത്രത്തിനെ പറ്റി ഇതിനു മുമ്പ് ഡീറ്റെയിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇന്ന് ഈ ക്ഷേത്രത്തിലെ ഉപദേവതമാരെ പറ്റി വ്യക്തമായുള്ള ഒരു വീഡിയോയാണ്. ക്ഷേത്രത്തിൽ ഹനുമാന്റെ പ്രതിഷ്ഠയുണ്ട്. ഹനുമാൻ സ്വാമിക്കായി ഉത്സവ സമയങ്ങളിൽ ദാഹം വെപ്പ് പോലുള്ള ചടങ്ങുകൾ നടത്താറുണ്ട്. പിന്നെ കാലാക്കേൽ വല്യച്ഛൻ്റെ വലതുഭാഗത്തായി കണ്ഠാകർണസ്വാമിയുടെ പ്രതിഷ്ഠയുണ്ട്. കണ്ഠാകർണസ്വാമിക്കായി ഉത്സവത്തിന് തരിവഴിപാട് നടത്താറുണ്ട്. പിന്നെ ദേവിയുടെ പ്രതിഷ്ഠ, ദേവിക്കായി നിത്യവും വിശേഷാൽ പൂജകളും പിന്നെ ഉത്സവ ദിവസത്തിൽ ഭഗവതിക്ക് കളമ്പാട്ടും നടത്തി വരുന്നു. കൊടുങ്കാളി, കരിങ്കാളി എന്നിങ്ങനെയുള്ള ഉപദേവതമാർക്കും വേണ്ടി ദേവിക്കും വേണ്ടിയാണ് ഭഗവതിക്ക് കളമ്പാട്ട് നടത്തുന്നത്. പിന്നെ ധർമ്മശാസ്താവിന് വിശേഷാൽ പൂജയും ഗന്ധർവനും യക്ഷിയമ്മക്കുമായി ഉത്സവത്തിന് ഗന്ധർവൻ പാട്ടിന് 3 കളങ്ങൾ നടത്തി വരുന്നു. ഭസ്മക്കളം, പൊടിക്കളം, പിന്നെ അരശുകളം എന്നിങ്ങനെയുള്ള കളങ്ങളാണ് ഗന്ധർവന് നടത്തി വരുന്നത്. പിന്നെ ഇവിടെ സർപ്പപ്രതിഷ്ഠയുണ്ട്. സർപ്പപ്രതിഷ്ഠയിൽ കരുനാഗ യക്ഷിയമ്മക്കാണ് വളരെ പ്രാധാന്യം. കരുനാഗ യക്ഷിയമ്മക്കായി ഉത്സവത്തിന് 3 കളങ്ങൾ നടത്തി വരുന്നു. അതല്ലാതെ കരുനാഗ യക്ഷിയമ്മക്ക് കളം നടത്തിയതിനു ശേഷമാണ് മറ്റുള്ള സർപ്പങ്ങൾക്ക് കളം നടത്തുന്നത്. നാഗരാജാവ് നാഗയക്ഷിക്ക് പിന്നീടാണ് കളം നടത്തുന്നത്. മൊത്തവും ഈ ക്ഷേത്രത്തിൽ ഉത്സവത്തിന് 13 കളം നടത്തുന്നു. സർപ്പങ്ങൾക്ക് 9 കളവും ദേവിക്ക് 1 കളവും ഗന്ധർവസ്വാമിക്കായി 3 കളവും ഈ ക്ഷേത്രത്തിൽ നടത്തി വരുന്നു. കാലാക്കേൽ ക്ഷേത്രത്തിൽ തൊഴുത് അനുവാദം വാങ്ങിച്ചിട്ട് വേണം വൈക്കം മഹാദേവനെ തൊഴാനെന്ന് ഒരു വിശ്വാസമുണ്ട്. പിന്നെ ഇവിടെ കളരി ഗുരുക്കന്മാരുടെ പ്രതിഷ്ഠയും ഉണ്ട്. പിന്നെ രക്ഷസിനും ഗുരുനാഥനുമായി വിശേഷാൽ പൂജകളും ഈ ക്ഷേത്രത്തിൽ നടത്തി വരാറുണ്ട്. എല്ലാവർക്കും കാലാക്കേൽ വല്യച്ഛൻ്റെയും കണ്ഠാകർണസ്വാമിയുടെയും ദേവിയുടെയും അനുഗ്രഹമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. കാളി മഹാകാളി ഭദ്രകാളി, ജയ കാളി മഹാകാളി ഭദ്രകാളി. വളഞ്ഞ വാളും വട്ടക ശൂലവും അറുത്തതാരികൻ തലയുമായി ചെന്ന് അരക്കൻ